രാജ്യത്ത് ആശങ്കയായി ജീവനെടുക്കുന്ന ചുമമരുന്ന്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച 4 കുട്ടികൾ കൂടി മരിച്ചതോടെ ആകെ മരണം 17ആയി. മരിച്ച കുട്ടികൾക്ക് ചുമമരുന്ന് കുറിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. ഉയർന്ന അളവിൽ രാസവസ്തുക്കൾ അടങ്ങിയ കോൾഡ്രിഫ് ചുമമരുന്ന് ഉൽപ്പാദിപ്പിച്ച തമിഴ്നാട്ടിലെ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് പോലീസ് കേസെടുത്തു. കുട്ടിയുടെ സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ച് സ്ഥിതി വിലയിരുത്തി. മധ്യപ്രദേശിലെ ചിന്തുവാഡയിൽ ചുമമരുന്ന് കഴിച്ച 3 കുട്ടികളും രാജസ്ഥാനിലെ ജയ്പൂരിൽ 1 കുട്ടിയുമാണ് ഒടുവിൽ മരിച്ചത്. ചുമമരുന്ന് കഴിച്ച ശേഷം അവശനിലയിൽ കുട്ടികളെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചിന്തുവാഡയിൽ മരിച്ച 2.5 വയസ്സുകാരിയുടെ സംസ്കരിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പുറത്തെടുത്തു. നേരത്തെ കുട്ടികളുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യാത്തത് കേസിൽ തെളിവില്ലാതിരിക്കാൻ കാരണമാകുമെന്നടക്കം ആക്ഷേപമുയർന്നിരുന്നു. പല കുട്ടികളുടെയും രക്ഷിതാക്കൾ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതിച്ചില്ലെന്നായിരുന്നു അധികൃതരുടെ വാദം. ചിന്തുവാഡയിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികൾക്കും ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ സാന്നിധ്യമുള്ള കോൾഡ്രിഫ് ചുമമരുന്ന് നിർദ്ദേശിച്ച ഡോക്ടർ പ്രവീൺ സോണി അറസ്റ്റിലായി. പിന്നാലെ ഇയാളെ സസ്പെൻഡ് ചെയ്തു. കോൾഡ്രിഫ് ചുമമരുന്നിന്റെ ഉൽപ്പാദകരായ തമിഴ്നാട്ടിലെ ശ്രീസാൻസ് ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ കേസെടുത്ത മധ്യപ്രദേശ് പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. उसमें एक ऐसा कंपाउंड है जिस वजह से जो है ये बच्चों का होना पाया गया है और जो कोल्ड सिरप है उसका लैब टेस्ट भी कराया गया. लैब की जो रिपोर्ट्स भी आई हैं और लैब रिपोर्ट में डाइएथिलीन ग्लाइकॉल जो है वो एक ऐसा पदार्थ है जो कि परमिसिबल लिमिट से जो है उसमें ज़्यादा पाया गया है. കമ്പനിക്കെതിരെ കർശന നടപടിക്ക് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ തമിഴ്നാടിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റോക്ക് പിടിച്ചെടുക്കുന്നതടക്കമുള്ള നടപടികളുണ്ടാകും. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി യോഗം വിളിച്ച് സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. കേരളമടക്കം 5 സംസ്ഥാനങ്ങൾ കോൾഡ്രിഫ് നിരോധിച്ചിരുന്നു. മരിച്ച 11 കുട്ടികളുടെ ബന്ധുക്കൾക്ക് 4 ലക്ഷം വീതം മധ്യപ്രദേശ് സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും സർക്കാരിന്റെ വീഴ്ചയെ ആരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധത്തിലാണ്. മനോരമ ന്യൂസ്, ഡൽഹി.